സ്വന്തം വീടുപോലൊരാൾ. എൻ്റെ സ്വന്തം വീടുപോലൊരാൾ. വെയിലിലും മഴയിലും തണുത്തും വിയർത്തും തളർന്നും ജീവിതഭാരങ്ങളെല്ലാം പേറി കിതച്ചു വന്ന് കയറുമ്പോൾ മലർക്കെ തുറന്നിട്ട വാതിലുകൾ. അകത്തു കയറിയാൽ പിന്നെ ആദ്യം മുഖപടം അങ്ങ് അഴിച്ചു മാറ്റും. പുറംമോടികൾക്കായി തേച്ചു മിനുക്കിയ മുഖം ശുദ്ധജലം കൊണ്ട് ഒഴുക്കിക്കളയും. ഭാരങ്ങളെല്ലാം ചിലപ്പോൾ അടുക്കും ചിട്ടയും മറന്ന് ഊരിയെറിയും. ക്ഷീണം മാറ്റിയിട്ട് അടുക്കി പെറുക്കാമെന്ന തികഞ്ഞ സ്വാർത്ഥതയോടെ. കാരണം ഇതെന്റെ വീടല്ലേ. പുറത്തെ അഴുക്കുകൾ പറ്റിയ ശരീരാവരണങ്ങളെല്ലാം ഊരി മാറ്റും. ആ വിഴുപ്പ് വീടിനെ അസ്വസ്ഥമാക്കുമോ എന്ന ഭയം ഏതുമില്ലാതെ. കാരണം ഇതെന്റെ വീടല്ലേ. വീട് എനിക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ച വൃത്തിയുള്ള വസ്ത്രങ്ങളിലൊന്ന് ആശ്വാസത്തോടെ എടുത്തണിയും. അലസമായി തലങ്ങും വിലങ്ങും നടക്കും, ഇരിക്കും, കിടക്കും, ഉറക്കെ ചിരിക്കും, ചിലപ്പോൾ കരയും. അടുക്കളയിലെ ഭക്ഷണം ചോദ്യവും പറച്ചിലും കൂടാതെ എടുത്ത് ആർത്തിയോടെ കഴിക്കും. കാരണം ഇതെന്റെ വീടല്ലേ. കാതടപ്പിക്കും പോലെ അപശ്രുതിയിൽ പാടാനും ചൂടുറച്ച് അവതാളത്തിൽ നൃത്തം ചവിട്ടാനും യാതൊരു ജാള്യതയും കാണില്ല. കാരണം ഇതെന്റെ വീടല്ലേ. വലിച്ചുവാരി ഇട്ടതൊക്കെ വൃത്തിയായി അടുക്കി വെക്കാനും തലോടി മനോഹരമാക്കാനും സ്നേഹം വിളമ്പാനും യാതൊരു മടിയും കാണിക്കില്ല. കാരണം ഇതെന്റെ വീടല്ലേ. രാവിലേറെ ആശ്വാസത്തോടെ ആ ബലിഷ്ഠമായ സുരക്ഷയിൽ അന്തമില്ലാതെ ഉറങ്ങാനും വല്ലാത്തൊരു സുഖമാണ്. കാരണം ഇതെന്റെ വീടല്ലേ. വാതിൽ പുറത്ത് വിരുന്നിനും വിനോദത്തിനും എത്ര പോയാലും അനുവാദം ചോദിക്കാതെ താക്കോലിട്ട് തുറന്ന് കൂസലില്ലാതെ അകത്ത് കയറി പറ്റുകയും ചെയ്യും. ഇത് എൻ്റെ വീടല്ലേ. എന്നെ ഉൾക്കൊള്ളാനാകാതെ പുറം തള്ളി സാക്ഷ്യ വീഴും വരെ ചിന്തകളും പിണക്കങ്ങളും പരിഭവങ്ങളും ഓർമ്മകളും എന്നു വേണ്ട സർവ്വവികാരങ്ങളും ഇറക്കി വയ്ക്കുന്ന എൻ്റെ സ്വന്തം വീട്.